ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് ഇന്ന് പറയാനുള്ളത് ഒരു പുതിയ കഥയാണ്, ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കഥ. വെറും ഫ്രണ്ട്ഷിപ്പ് അല്ല കേട്ടോ, ഒരു സ്പെഷ്യൽ ഫ്രണ്ട്ഷിപ്പ് കഥയാണ്. ഈ കഥ ആരംഭിക്കുന്നത് 3 വർഷങ്ങൾക്ക് മുമ്പ് കോവിഡ് സമയത്ത് ഇവിടെ US നാഷൻ വൈഡ് നടത്തിയ ഒരു ബ്യൂട്ടി പേജന്റിൻ്റെ സമയത്താണ്. അന്ന് അതിൽ മത്സരാർത്ഥികളായിരുന്ന കുറച്ച് പേര് ചേർന്നിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ആരംഭിക്കുന്നു. ആ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ആ ഫ്രണ്ട്ഷിപ്പ് വളരുന്നു. പക്ഷേ ഇവരാരും നേരിട്ട് കണ്ടിട്ടില്ല. ഈ ഓൺലൈൻ ഫ്രണ്ട്ഷിപ്പ് കഴിഞ്ഞ 3 വർഷമായിട്ട് നിലനിന്നിരുന്നു. അങ്ങനെ അവസാനം ഇവർ ഒരുമിച്ച് കാണാനായിട്ടുള്ള ഒരു പ്ലാൻ ഇടുകയാണ്. ലാസ് വേഗസ് എന്ന അമേരിക്കയുടെ സുന്ദര നഗരത്തിൽ വെച്ച് കാണാനാണ് പ്ലാൻ. ഇതുവരെയാണ് കഥയുടെ ഫ്ലാഷ് ബാക്ക്. ഇനിയെല്ലാം ലൈവാണ്. ഹായ് ഗൈസ്, അങ്ങനെ കാത്തിരുന്ന ദിവസം വന്നെത്തി. രാവിലെ 3:46 ഇവിടുന്ന് ഒരു 20 മിനിറ്റ് ഉണ്ട് എയർപോർട്ടിലേക്ക്. ജോയ്ക്ക് എന്നെ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വന്ന് ജോലിക്ക് കയറാനുള്ളതാണ്. ഏതായാലും ഞാനൊരു കുപ്പി വെള്ളമൊക്കെ സെറ്റാക്കി അങ്ങനെ പോവാണ്. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ എക്സൈറ്റ്മെൻ്റ് എന്താണെന്നുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ 4 പേരും പരസ്പരം കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾ ഓൺലൈനിൽ കൂടെ മീറ്റ് ചെയ്തിട്ടുണ്ട്, വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് ശരിക്കും. എനിവേ, ഞാനങ്ങനെ അവിടുന്ന് ഫ്ലോറിഡയിൽ നിന്നാണ് ഞാൻ വരുന്നത്, ബോസ്റ്റണിൽ നിന്നും മറ്റൊരാൾ, പിന്നെ ന്യൂയോർക്കിൽ നിന്ന് വേറൊരാൾ, കാനഡയിൽ നിന്ന് വേറൊരാൾ. അങ്ങനെ ഞങ്ങൾ 4 പേരാണുള്ളത്. 4 പേർക്കും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, കാണാനുള്ള എക്സൈറ്റ്മെൻറ്റ്. ഞാനാണ് ആദ്യം ലാസ് വേഗസിൽ എത്തിയത് കേട്ടോ, എയർപോർട്ടിൽ. ബാക്കിയുള്ളവർക്ക് സർപ്രൈസ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര ഒരു വൈബായിരുന്നു. എല്ലായിടത്തും ഇങ്ങനെ എന്താ ഗെയിം കളിക്കുന്നതും എല്ലാം എയർപോർട്ടിൽ തന്നെ ഉണ്ട്. ഇത് മറ്റൊരിടത്തും നമുക്ക് അമേരിക്കയിൽ കാണാൻ സാധിക്കില്ല, ലാസ് വേഗസിലല്ലാതെ. ഞാൻ ദേ ഇവിടെ ഇങ്ങനെ കാത്തിരിക്കാൻ വേണ്ടി എൻ്റെ എല്ലാ ക്യാമറയും സെറ്റ് ചെയ്തായിരുന്നു ഞാനിരുന്നത്. കാരണം എൻ്റെ ഫ്രണ്ട്സ് വരുമ്പോൾ ആദ്യമായിട്ട് കാണുന്നതല്ലേ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഒപ്പിയെടുക്കണം എന്നുള്ള ആഗ്രഹത്തോടെ. പക്ഷേ ഉച്ചവരെ ഞാൻ കാത്തിരുന്നിട്ടും ആളുകൾ എത്തിയെന്ന് പറയുന്നതല്ലാതെ എനിക്ക് കാണാൻ പറ്റിയില്ല. പിന്നെയാണ് മനസ്സിലായത് ഞങ്ങൾ വേറെ വേറെ ടെർമിനൽസിലാണ് എത്തിയതെന്ന്. പിന്നെ ഒരു തരത്തിൽ അന്വേഷിച്ച് പിടിച്ച് എത്തി. അപ്പോഴത്തേക്കും ക്യാമറയൊന്നും എടുക്കാൻ പറ്റിയില്ല. ഗേൾസ് അല്ലേ ഗൈസ്, ബൈ ഡിഫോൾട്ട് ഞങ്ങൾക്ക് ഫോട്ടോസ് എടുത്താലേ പറ്റൂ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിപ്പം പോകുന്നത് ഞങ്ങൾ താമസിക്കാൻ വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്ന ഹിൽട്ടൺ ഗാർഡൻ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടേക്കാണ് ഊബറാണ് ഞങ്ങൾ മോസ്റ്റ്ലി ഉപയോഗിച്ചത്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ഐശ്വര്യ. ഐശ്വര്യ പലതവണ ഇവിടെ വന്നിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു തപ്പലൊന്നും വേണ്ടി വന്നില്ല. എല്ലാ കാര്യത്തിനും ഐശ്വര്യ ഉണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ഡയറക്ടർ, പറഞ്ഞോളൂ. ഓൾഡ് വേഗസ് ഫ്രീമോണ്ട് സ്ട്രീറ്റിൽ, അപ്പൊ ഫുൾ ഡൗൺ ടൗൺ വൈബും ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ 2 വേഗസ് ഉണ്ടായിരിക്കും, ലൈക് ഓൾഡ് ഉണ്ട്, ന്യൂ ഉണ്ട്. നാളെ നമ്മൾ പോകുന്നതാണ് ന്യൂ വേഗസ്. ഓക്കെ, അതായത് ന്യൂ വേഗസ് പറഞ്ഞാൽ ഈ പറഞ്ഞ പുതിയ കാസിനോസ് ഒക്കെ എല്ലാം അവിടെയാണ്. സ്പിയർ, അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് സെറ്റായി. ഇപ്പൊ തന്നെ വൈകിട്ടായി, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. നന്നായിട്ടൊന്ന് സെറ്റാവുക, ഫ്രഷ് ആവുക, കുറച്ചേരം റെസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് വൈകുന്നേരം ഈ പറയുന്നത് ഓൾഡ് വേഗസ് വിസിറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഹിൽട്ടണിൽ ചെന്ന് സെറ്റായി, ഞങ്ങൾ റെഡിയായി. റൂമിലേക്കുള്ള യാത്രയാണ് അടുത്തത്. അനു എങ്ങോട്ടാ? ആണോ ബെഡ്റൂമിൽ എന്താ ചെയ്യാൻ പോണേ? എടാ, നമുക്ക് 4 പേർക്ക് ഇവിടെ കിടക്കാടാ. ഇവിടെ നമ്മൾ
കണക്റ്റഡ് റൂംസ് നമ്മുടെ ബെഡ്റൂം ഐഡി കാർഡ് ഇല്ലേ? എല്ലാവരും ചോദിക്കും. ഇവിടെ നമുക്ക് മൂന്ന് പേർക്കും നാല് പേർക്കും. ഇതാരാ ഇതാരാ ഇതുണ്ടോ? അല്ല അതെന്നാടാ കുറച്ച് സമയം റെസ്റ്റ് ചെയ്ത് ഡ്രസ്സപ്പ് ചെയ്ത് ഞങ്ങള് വൈകുന്നേരത്തിന്റെ ലാസ് വേഗത്തിന്റെ സൗന്ദര്യത്തിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് ഇനി ഉള്ളത്. ആ കാഴ്ചയായിട്ട് നമുക്ക് നാളെ മീറ്റ് ചെയ്യാം. താങ്ക് യു ഫോർ വാച്ചിങ്.